നമസ്കാരം. ഡ്രൈ കഫ് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മെഡിസിനായ അൽക്കോഫ് DX സിറപ്പിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇന്ത്യയിൽ ആൽക്കം ലബോറട്ടറീസ് ലിമിറ്റഡാണ് ഇത് മാനുഫാക്ചർ ചെയ്ത് വിതരണം ചെയ്യുന്നത്. ഇതൊരു കോമ്പിനേഷൻ മെഡിസിനാണ്. ക്ലോർഫെനിറാമൈൻ മെലേറ്റ്, ഡെക്സ്ട്രോ മെഥോർഫാൻ ഹൈഡ്രോബ്രോമൈഡ് എന്നിവയാണ് ഇതിലെ പ്രധാന കണ്ടന്റുകൾ. ഇപ്പോൾ ഗ്ലാക്സോ സ്മിത്ത് ക്ലൈൻ എന്നറിയപ്പെടുന്ന US-ലെ സ്മിത്ത്, ക്ലൈൻ, ഫ്രഞ്ച് എന്നിവിടങ്ങളിലെ സയന്റിസ്റ്റുകളാണ് ക്ലോർഫെനിറാമൈൻ മെലേറ്റ് കണ്ടെത്തിയത്. ഡാനിയൽ ബോവറ്റിന്റെ നേതൃത്വത്തിൽ 1946 ഈ മരുന്ന് ആദ്യമായി സമന്വയിപ്പിച്ചു. അലർജി റിയാക്ഷൻ സമയത്ത് ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുവായ ഹിസ്റ്റാമിൻ്റെ പ്രവർത്തനങ്ങളെ തടഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ആൻറ്റി ഹിസ്റ്റാമൈനാണ് ക്ലോർഫെനിറാമൈൻ മെലേറ്റ്. മൂക്കൊലിപ്പ്, കണ്ണിൽ നിന്നും വെള്ളം വരിക, തുമ്മൽ, തൊണ്ടയിലെ ഇറിറ്റേഷൻ തുടങ്ങിയ അലർജി ലക്ഷണങ്ങളെ ഇത് ഒഴിവാക്കുന്നു. സ്വിറ്റ്സർലൻഡിലെ ഹോഫ്മാൻ ലാറോച്ചിലെ ഒരു സംഘം സയന്റിസ്റ്റുകളാണ് ഡെക്സ്ട്രോ മെഥോർഫാൻ ഹൈഡ്രോബ്രോമൈഡ് കണ്ടെത്തിയത്. ഹോഫ്ലിഗറിന്റെ നേതൃത്വത്തിൽ 1952 ഈ മരുന്ന് ആദ്യമായി സമന്വയിപ്പിച്ചു. ഡെക്സ്ട്രോ മെഥോർഫാൻ ഹൈഡ്രോബ്രോമൈഡ് തലച്ചോറിലെ ചുമയ്ക്ക് കാരണമാകുന്ന ഭാഗത്തു നിന്നും ചുമയുണ്ടാക്കുന്ന പേശികളിലേക്ക് നാഡീ സിഗ്നലുകൾ അയക്കുന്നത് തടയുന്നു. ഡ്രൈ കഫ് ഒഴിവാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. പുക, മ്യൂക്കസ്, അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ തുടങ്ങിയ ശ്വാസനാളത്തിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നവയെ നീക്കം ചെയ്യുന്നതിനും അണുബാധ തടയുന്നതിനുമുള്ള ശരീരത്തിൻ്റെ മാർഗമാണ് ചുമ. ചുമ ഒരു സ്പോണ്ടേനിയസ് റിഫ്ലക്സ് ആണ്. മ്യൂക്കസ്, അണുക്കൾ, പൊടി ഇവ തൊണ്ടയെയും ശ്വാസനാളത്തെയും ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ശരീരം ചുമയിലൂടെ സ്വയം പ്രതികരിക്കുന്നു. തുമ്മൽ പോലെയുള്ള റിഫ്ലക്സുകൾക്ക് തുല്യമായി ചുമ ശരീരത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. മൂക്കിലോ സൈനസുകളിലോ ഉൾപ്പെടുന്ന അലർജി, ആസ്മ, ക്രോണിക് ബ്രോങ്കൈറ്റിസ്, ജലദോഷം, പനി, ന്യൂമോണിയ അല്ലെങ്കിൽ അക്യൂട്ട് ബ്രോങ്കൈറ്റിസ് പോലുള്ള ശ്വാസകോശ അണുബാധകൾ, പോസ്റ്റ് നേസൽ ഡ്രിപ്പുള്ള സൈനസൈറ്റിസ്, ഗ്യാസ്ട്രോ ഈസോഫേഷ്യൽ റിഫ്ലക്സ് രോഗം എന്നിവയൊക്കെ ചുമയ്ക്ക് കാരണമാകുന്നു. മൂക്കിൻ്റെയും തൊണ്ടയുടെയും പിൻഭാഗത്ത് ഒരാൾക്ക് അനുഭവപ്പെടുന്ന അധിക മ്യൂക്കസാണ് പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്നത്. ഇത് തൊണ്ടവേദന, വിഴുങ്ങാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. അലർജി, തണുത്ത കാലാവസ്ഥ, ഡ്രൈ എയർ തുടങ്ങിയ സാഹചര്യങ്ങൾ പോസ്റ്റ് നേസൽ ഡ്രിപ്പിന് കാരണമാകാം. ആമാശയത്തിലുള്ള വസ്തുക്കൾ അന്നനാളത്തിലേക്ക് തിരിച്ചു കയറുമ്പോഴാണ് ഗ്യാസ്ട്രോ ഈസോഫേഷ്യൽ റിഫ്ലക്സ് സംഭവിക്കുന്നത്. ഇത് കൂടുതൽ കാലം നിലനിൽക്കുന്നതും സിവിയറുമായ ഒരവസ്ഥയാണ്. കുറച്ചുനാൾ കഴിയുമ്പോൾ ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നു. സാധാരണമെങ്കിലും നീണ്ടു നിൽക്കുന്ന ചുമ ചിലപ്പോൾ ലങ് ക്യാൻസർ പോലെയുള്ള ഗുരുതരമായ രോഗത്തിൻ്റെ ലക്ഷണമാകാം. 3 ആഴ്ചയിൽ താഴെ നീണ്ടു നിൽക്കുന്ന ചുമയെ അക്യൂട്ടായും 8 ആഴ്ചയിൽ കൂടുതലും കുട്ടികളിൽ 4 ആഴ്ചയിൽ കൂടുതലും നീണ്ടു നിൽക്കുന്നത് ക്രോണിക്കായും കണക്കാക്കുന്നു. അലർജി, ആസ്മ, ബ്രോങ്കൈറ്റിസ്, ഗ്യാസ്ട്രോ ഈസോഫേഷ്യൽ റിഫ്ലക്സ് രോഗം, പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്നിവ ക്രോണിക് ചുമയുടെയും ജലദോഷം, പനി, അലർജി, ന്യൂമോണിയ, വില്ലൻ ചുമ എന്നിവ അക്യൂട്ട് ചുമയുടെയും ലക്ഷണങ്ങളാണ്. മയക്കം, തലകറക്കം, വായ വരളുക, കോൺസ്റ്റിപ്പേഷൻ എന്നിവ ഈ മെഡിസിൻ്റെ പൊതുവായ പാർശ്വഫലങ്ങളിൽപ്പെടുന്നു. ശ്വസിക്കാൻ ബുദ്ധിമുട്ടോ അപസ്മാരം പോലെ ഗുരുതരമായ സൈഡ് എഫക്ട്സോ അനുഭവപ്പെടുകയാണെങ്കിൽ മരുന്ന് കഴിക്കുന്നത് താൽക്കാലികമായി നിർത്തി ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. മെഡിസിനോടോ അതിലെ ഏതെങ്കിലും കണ്ടന്റിനോടോ അലർജിയുള്ളവർ, കരൾ രോഗങ്ങളുള്ളവർ, പ്രഗ്നൻ്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർ തുടങ്ങിയവർ ഈ മരുന്ന് കഴിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ അഡ്വൈസ് തേടേണ്ടതാണ്. മെഡിസിൻ കഴിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. അൽക്കോഫ് DX സിറപ്പ് ഉപയോഗിക്കുമ്പോൾ മദ്യം ഉപയോഗിക്കാൻ പാടില്ല. മരുന്ന് ശരീരത്തിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നറിയാതെ വാഹനം ഓടിക്കുകയോ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യരുത്. കുട്ടികൾക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ വേണം മരുന്ന് സൂക്ഷിക്കേണ്ടത്. എല്ലാ ദിവസവും കൃത്യസമയത്ത് തന്നെ മെഡിസിൻ കഴിക്കുന്നത് ശരിയായ റിസൾട്ട് കിട്ടാൻ സഹായിക്കും. മെഡിസിൻ്റെ ഏതെങ്കിലും ഒരു ഡോസ് നഷ്ടമായാൽ എത്രയും പെട്ടെന്ന് അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. ഡോസ് ഇരട്ടിയാക്കരുത്. ഡോക്ടറുടെ ഉപദേശപ്രകാരം ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ കൃത്യമായ അളവിലും സമയത്തും മെഡിസിൻ കഴിക്കുക. രോഗാവസ്ഥയെയും മരുന്നിനോടുള്ള പ്രതികരണത്തെയും അനുസരിച്ച് ഡോക്ടർ പറയുന്ന കാലയളവ് വരെ മെഡിസിൻ കഴിക്കേണ്ടതാണ്. മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.